കൊച്ചിയിലെ മാലിന്യ നീക്കത്തിൽ വിമർശനവുമായി ഹൈക്കോടതി. മാലിന്യങ്ങൾ ഇപ്പോഴും റോഡിൽ തന്നെയെന്ന് കോടതി. എല്ലാ പദ്ധതികളും കടലാസിൽ തന്നെയെന്നും വിമർശനം. ബിനിൽ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, കൊച്ചിയിലെ മാലിന്യ പ്രശ്നത്തിൽ വലിയ ഇടപെടൽ കോടതിയുടെ ഭാഗത്തു നിന്നും അന്ത്യശാസനം വരെ സർക്കാരിന് കിട്ടുന്ന ഒരു നിലയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത വാർത്തയിലടക്കം കൊച്ചിയിലെ റോഡുകളും പരിസരവും നമ്മൾ കാണുകയും ചെയ്തതാണ്. ഇപ്പോൾ ഏത് ഭാഷയിലാണ് കോടതിയുടെ വിമർശനം? എന്താണ് കോടതി പറയുന്നത്? ബ്രഹ്മപുരത്തെ തീപിടുത്തത്തിന് ശേഷമാണ് ഈ മാലിന്യ വിഷയത്തിൽ ശക്തമായ ഒരു ഇടപെടൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത് തുടർച്ചയായ മാസങ്ങളിലും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും കൊച്ചിയുടെ കാര്യത്തിൽ കാര്യമായ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നതാണ് ഹൈക്കോടതിയുടെ വിമർശനത്തിന് കാരണം. ഇപ്പോഴും കോടതി കണ്ടെത്തിയത് കൊച്ചി നഗരത്തിൻ്റെ റോഡ് വക്കിൽ പലയിടത്തും മാലിന്യ നിക്ഷേപങ്ങളുണ്ട്, കൃത്യമായി മാലിന്യ നീക്കം നടക്കുന്നില്ല എന്നതാണ് കോടതി മുന്നോട്ട് വച്ചിരിക്കുന്ന ആക്ഷേപം. അതിൽ കോർപ്പറേഷന് കടുത്ത വിമർശനമാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ പദ്ധതികളും കടലാസിൽ മാത്രമാണുള്ളത്, പ്രായോഗിക തലത്തിലേക്ക് ഒന്നും വരുന്നില്ല എന്ന വിമർശനം ഡിവിഷൻ ബെഞ്ചിൽ നിന്നുണ്ടായി. എന്താണ് നിങ്ങളുടെ പുതിയ പ്ലാൻ എന്ന ഒരു പരിഹാസവും കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അതായത് ഇനി എന്ത് പ്ലാനുമായിട്ടാണ് നിങ്ങൾക്കിനി വരാനുള്ളത്, ആ പ്ലാനിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന ചോദ്യം കൂടി കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുകയാണ്. എന്തായാലും കൊച്ചിയിലെ മാലിന്യ നീക്കം മുന്നോട്ട് പോകാത്തതിലുള്ള കടുത്ത വിമർശനമാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ശരി, ബിനിലാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്.